വെൽക്കം ബാക്ക്. ഇന്ന് നിങ്ങൾ കാണാലോ അല്ലേ, ഇന്ന് നമ്മളൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ഫ്രൈ വേണമെന്നുള്ളവർക്ക് ഫ്രൈ ആയിട്ട് ഇതെടുക്കാം, അല്ലെങ്കിൽ കറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഫ്രൈ ആയിട്ടാണ് കേട്ടോ സാധാരണ ബീഫ് കഴിക്കാറ്. അപ്പോൾ അതിൽ ഈ കഴുകി തയ്യാറായി ബീഫിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഇല്ലാത്തവർക്ക് തൈര് ഒഴിക്കാവുന്നതാണ്. ഇത് ടെൻഡർ ബീഫ് ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കുറച്ച് വിനാഗിരി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ മസാലപ്പൊടി ചേർത്ത്, മസാലപ്പൊടി എന്ന് പറയുന്നത് കുരുമുളക്, മസാലപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് മറക്കരുത് കേട്ടോ, അത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിതൊരു ഹാഫ് ആൻ അവർ ടു 1 അവർ അങ്ങനെ റെഫ്രിജറേറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ല പോലെ എല്ലായിടത്തും ചേരുന്ന കണക്ക് മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ കുഴച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാൻ നമുക്ക് ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ടുള്ള കടുക് പാത്രത്തിൽ വെച്ച് പൊട്ടിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുള്ളൂ, കാരണം ഈ ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് നെയ്യ് ഇറങ്ങുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മസാലകൾ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിടുന്നേ ഉള്ളൂ, കാരണം അത് നമുക്ക് കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും പച്ചമുളകും കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങൾ കാണുന്നുള്ളത് നല്ല പോലെ വഴണ്ട് വരുന്നുണ്ട്. ഉള്ളിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി മസാലപ്പൊടികൾ എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വീഡിയോ മിസ്സായത് കൊണ്ടാണ് ഉള്ളി ഇട്ട് വഴറ്റുന്നത് കാണാഞ്ഞത്. ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റി മസാലകൾ നമ്മൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കൂട്ടുകളെല്ലാം തയ്യാറാക്കി വെച്ചേക്കുന്ന ബീഫ് നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് അത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുവിധം നമ്മളുടെ ബീഫ് വെന്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ആവിയൊക്കെ വരുന്ന നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏത് മലയാളിക്കാണ് ഈ മണം, ബീഫിൻ്റെ മണം ഇഷ്ടമല്ലാത്തതല്ലേ? ആദ്യമൊക്കെ കുറേ നാൾ ഞാൻ ബീഫ് തിന്നാത്തൊരു പാർട്ടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചിപ്പം എനിക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മളുടെ ബീഫ് ഇനി നമ്മളുടെ മസാലക്കൂട്ടത്തിൻ്റെ അകത്തോട്ട് ഇട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കറിയായിട്ട് വേണമെന്ന ആൾക്കാർക്ക് ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ കറിയായിട്ട് വേണമെന്ന ആൾക്കാർക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കറിയായിട്ട് വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഞാനിവിടെ എനിക്ക് കുറച്ച് ഫ്രൈ ആയിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നല്ലപോലെ വഴറ്റി അവസാനം കുറച്ച് ഗാർലിക്കും കൂടെ ചേർത്ത് എടുക്കാമെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് വെള്ളമെല്ലാം വറ്റുന്ന വരെ വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അതിൻ്റെ നെയ്യൊക്കെ അങ്ങോട്ട് ഉരുകി വരാൻ തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബീഫ് ഫ്രൈഡ് അടിപൊളി ടേസ്റ്റ് ആയിട്ട് വരും അത് വഴറ്റി ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും. വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ബീഫ് ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമുക്ക് കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത്